ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പൊ ഞാനിന്ന് എൻ്റെ ചിറ്റയുടെ വീട്ടിലേക്ക് പോവാണ്. ഒരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ അധികം ആരും പേരൊന്നുമില്ല, നമ്മൾ കുറച്ച് പേരുള്ളൂ. അപ്പൊ ഞാൻ പോകുന്നത് ഇന്ന് കാഞ്ഞൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ടല്ലോ, നെടുമ്പാശ്ശേരി, അതിനടുത്താണ് ഈ സ്ഥലം കാഞ്ഞൂർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതേപോലെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് സ്ഥലം കാണാനായിട്ട്. അപ്പൊ ഞാൻ എനിക്ക് പറ്റാവുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂടാതെ ഇപ്പോൾ നമ്മൾ പോകുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത് കുഞ്ഞിന്റെ അവിടെ ചിറ്റയുടെ മോന്റെ എൻ്റെ ബ്രദറിന്റെ മോളുടെ ഒരു കുഞ്ഞു മോളുണ്ട്, അവളുടെ ചോറൂണായിരുന്നു ഇന്ന്. അപ്പൊ നമ്മളിന്ന് രാവിലെ ആയിരുന്നു, ശരിക്കും 9 മണിയായ സമയത്തായിരുന്നു ചോറൂണ്. പക്ഷെ നമുക്ക് ആ സമയത്ത് എത്താൻ പറ്റില്ല. പോരാതെ നമ്മളിപ്പോ അമ്പലത്തിലൊക്കെ നമുക്ക് അധികം പേരൊന്നും ചെല്ലാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ എല്ലാവരും വീട്ടിലേക്കാ പോകുന്നത്. അധികം പേരൊന്നുമില്ല, നമ്മള് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ കൂടാതെ ഇന്നൊരു സ്പെഷ്യൽ എന്ന് പറയുന്നത് എൻ്റെ ചിറ്റപ്പൻ നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിയുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ബീഫാണ്, നാടൻ ബീഫ്. അപ്പോൾ ചിറ്റപ്പൻ്റെ സ്റ്റൈലിലുള്ള ഒരു നാടൻ ബീഫിൻ്റെ റെസിപ്പി ഒന്നും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, ഞാൻ അവിടെ ചെന്നിട്ട് എല്ലാം കാണിച്ചു തരാം. കൂടാതെ നമ്മുടെ എൻ്റെ ചിറ്റയുടെ വീട് എന്ന് പറയുന്നത് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ റൺവേയുടെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് എയർപോർട്ടിൽ നമ്മുടെ റൺവേയിൽ നമ്മുടെ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്യുന്നതും അതേപോലെ തന്നെ ഫ്ലൈ ചെയ്ത് പൊങ്ങുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാനവിടെ ചെന്നിട്ട് ഞാനിതൊക്കെ മഴ ഒരു പ്രശ്നമാണോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. മഴയൊക്കെ കുറവാണ്, ഇപ്പൊ ഒന്ന് മഴ കുറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ എന്നാലും നല്ല മഴക്കാരൊക്കെ ഉണ്ട്, നല്ല മഴയുടെ ചാൻസും ഉണ്ട്. അപ്പൊ അവിടെ ചെന്ന മഴയുടെ അവസ്ഥ എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയിട്ട് ഞാനവിടെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ റെസിപ്പി എന്തായാലും ഉണ്ടാവും, എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ദേ എത്താറായിട്ടുണ്ട്, നമ്മുടെ സ്ഥലം എത്താറായിട്ടുണ്ട്, സിറ്റിയുടെ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണെന്ന്. അപ്പൊ പണ്ട് മുതലേ ഇവിടുത്തെ ആളുകള് എത്ര വലിയ ജോലിയും എത്ര വലിയ ബിസിനസ് കാര്യങ്ങളൊക്കെ വന്നാലും അവര് കൃഷി ചെയ്യുന്നവരാണ്. ഇപ്പൊ ഇത് കണ്ടില്ലേ, ഞാൻ കാണിച്ചതില്ല, രണ്ട് സൈഡവും ഇവിടെ നെൽകൃഷിയായിരുന്നു. ഇപ്പൊ ഇവിടെ ഇങ്ങനെ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഈ സ്ഥലത്ത് ഇപ്പൊ നമുക്ക് ട്രാക്ടറൊക്കെ കാണാൻ പറ്റും. എപ്പോഴും ഇവിടെ ആടുകളും അതേപോലെ പശുവൊക്കെ ആയിട്ട് എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു കൃഷി ഉണ്ടാവും. അപ്പൊ ആടും പശുവും പോത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും കൃഷിയായിരിക്കും. അതേപോലെ വാഴക്കൃഷി, നെൽകൃഷി, പിന്നെ നമ്മുടെ വിഷുവിൻ്റെയൊക്കെ സമയമാവുന്ന സമയത്ത് കണിവെള്ളരി അതൊക്കെ കൃഷി ചെയ്യുവര്. ഇപ്പൊ ഇതിന്റെ സൈഡിൽ കണ്ടോ, നിറച്ച് ഇപ്പൊ ഈ ഇടയായിട്ടാട്ടോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇപ്പൊ ഇവിടെ പൈനാപ്പിൾ കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നേരെ നോക്കുമ്പോൾ കാണുന്ന ആ മതിൽക്കെട്ട് എന്ന് പറയുന്നത് നമ്മുടെ നെടുമ്പാശ്ശേരി, നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ റൺവേ ആണ്, എയർപോർട്ടാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ ഈ റൺവേയിലൂടെ നമ്മുടെ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്യുന്നതും അതേപോലെ ഫ്ലൈ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇപ്പൊ നമ്മുടെ കൊറോണയൊക്കെ ആയതുകൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇന്നിപ്പോ സൺഡേ ആണ്, സൺഡേയിലൊക്കെ നിറച്ച് ഇവിടെ ആളായിരിക്കും ഫ്ലൈറ്റ് കാണാനൊക്കെ. ദൂരെ നിന്നൊക്കെ ആളുകൾ വന്ന് ഇങ്ങനെ നിൽക്കുന്ന സ്ഥലമാണ്. എൻ്റെ സൈഡിലൊരു ചെറിയ തോടുണ്ട്. അപ്പൊ ഈ സൈഡിൽ നോക്കി നിറച്ച് ഇപ്പൊ ഏത്തവാഴയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ വന്നപ്പോ വഴി മുഴുവനും കാണുന്നത് ഏത്തവാഴ വെച്ചേക്കുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഏത്തവാഴ നല്ല അടുപ്പിച്ച് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ചരട് കൊണ്ട് ഇങ്ങനെ ക്രോസ് ചെയ്തെല്ലാം കെട്ടി വെക്കുക. അതുകൊണ്ട് ഭയങ്കര കാറ്റാണ് ഇവിടെ. അപ്പൊ കാറ്റിലൊന്നും വീണു പോകത്തില്ല. അപ്പൊ കണ്ടോ തോട് കണ്ടോ, ഈ തോടിന്റെ അറ്റം വരെ ഇത് തോടുണ്ട് കേട്ടോ. ഈ അറ്റം വരെ അതിന്റെ ഏറ്റവും അറ്റത്തെ സൈഡില് പണ്ട് ഞാനൊരു 7th പഠിക്കുന്ന സമയത്ത് നിറച്ച് താമരയായിരുന്നു. നല്ല ഭംഗിയാണ്, താമര കാണാൻ തന്നെ ആളുകൾ വരുമായിരുന്നു ഒരുപാട്. പിന്നെ എന്തൊക്കെയോ കാരണങ്ങളാൽ ആ താമരയൊക്കെ പോയി. എന്നാലും നല്ല ഭംഗിയായിരുന്നു. ഫുള്ള് ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ നല്ല റെഡ് കളറിൽ ആ ഒരു പിങ്ക് ഷെയ്ഡിൽ താമര ഉണ്ടായി നിൽക്കാനായിട്ട് നല്ല ഭംഗിയാണ്. റോസ് കളറുള്ള കറക്റ്റ് താമരയായിരുന്നു, ആമ്പലല്ല താമര തന്നെയായിരുന്നു.
ഇപ്പൊ നോക്കിയാൽ നമ്മൾ ഒരു സൈഡ് ഫുള്ള് നോക്കുമ്പോൾ വാഴ തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ സൈഡിൽ തന്നെ നമ്മുടെ വിഷു ഒക്കെ വരുന്ന സമയത്ത് കണിവെള്ളരി ഉണ്ടാവും. പിന്നെ പയറിടും. ഇതിന്റെ ഇടയില് ഇടവിളയായിട്ട് പയറ്, പിന്നെ കപ്പ വെക്കാറുണ്ട്. മിക്ക സമയത്തും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വന്ന സമയത്ത് കപ്പയായിരുന്നു. കപ്പ അതേപോലെ എല്ലാ കാര്യങ്ങളും ഇവിടെ കൃഷി ചെയ്യും. അപ്പൊ ഇതേ നമ്മളിപ്പോ എത്താറായിട്ടുണ്ട്, നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പൊ വീട്ടിലെത്തിയിട്ട് എല്ലാവരെയൊക്കെ ഒന്ന് കാണട്ടെ. പിന്നെ ഞാൻ പറയാണ്, എത്രത്തോളം എനിക്ക് എടുക്കാൻ പറ്റുന്ന അറിയില്ല, കാരണം ഇവിടെ ഫ്ലൈറ്റ് എപ്പോഴും വരുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ട് ആയിരിക്കും. അതേപോലെ പിന്നെ എല്ലാവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര സൗണ്ട് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടായിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് തന്നെ. അല്ലെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് നമ്മൾ ഓഡിയോയും ഒക്കെ കൂടി എടുത്തിട്ട് ഞാൻ ചെയ്തതാണ്. ഇപ്പോഴത്തെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാടൻ ബീഫ് കൊണ്ടുള്ള നമ്മുടെ നാടൻ ഐറ്റം. നമ്മള് ആദ്യം കല്ലുപ്പിടാൻ പോണല്ലേ. അതെന്തിനാ അങ്ങനെ ഇടുന്നേ? ചുമ്മിടണതാണോ? പിന്നെ അതോട്ട് നമ്മള് തേങ്ങാക്കൊത്തിടാം. എല്ലാം ഇടണോ? 10 ഇത് വാടിയിട്ടാണോ? വെളുത്തുള്ളി എത്ര? ഒരു വലിയ തുളയില് മഞ്ഞപ്പൊടി ഇട്ടോ? എത്ര സ്പൂണാ? 1 ടീസ്പൂൺ. 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി. ഈ ബീഫ് 2 കിലോ ബീഫല്ലേ, കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മള് കുരുമുളക് ചെറിയ ടീസ്പൂൺ. അടുക്കിലേക്കായിട്ട് വെച്ച് അങ്ങനെ അത്ര വെള്ളം വെച്ചിട്ടില്ലട്ടാ. ഒരു തുള്ളി വെള്ളം വെച്ചിട്ടുള്ള വാഴലച്ച മൂടി. ഈ വാഴലയുടെ ടേസ്റ്റ് കിട്ടും. ഫുള്ള് തീയില. ഞങ്ങളുടെ 1 മണിക്കൂറോളം കൂടെ ഒരു ആവിയിലങ്ങോട്ട് വേവട്ടെ. 1 മണിക്കൂർ തീ ഇതൊക്കെ തന്നെ. തീ കുറച്ചും കൂടെ കുറച്ച് കഴിയുമ്പോ നമ്മൾ 1 മണിക്കൂർ ഇങ്ങനെ അങ്ങോട്ട് വേവിക്കാൻ പോകുന്നു അല്ലേ. വെള്ളം ഒന്നൊടുങ്ങിയിട്ടില്ല. ഇതിനകത്ത് കാണാൻ പറ്റും. ഇപ്പൊ തീ കുറച്ചോ? ഈ തീ മതി, ഇത്രയും തീ മതി. അതിലേക്ക് ഫുള്ള് ഇപ്പൊ നിറച്ച് വെള്ളല്ലേ.
നമ്മൾ ഇളക്കി കൊടുക്കണം. ഒട്ടും വെള്ളം ഒഴിക്കാതെ ബീഫിൽ തന്നെയുള്ള വെള്ളമല്ലേ വന്നേക്കണേ. ഇപ്പൊ പകുതി വന്നിട്ടുണ്ടാവല്ലേ അല്ലേ? അപ്പോഴേക്കും ഫുള്ള് വേവാവും. അപ്പൊ നമ്മള് മൂടണ്ടല്ലോ, ഇങ്ങനെ മൂടണല്ലേ. നമ്മളൊന്ന് ഇളക്കിയിട്ട് ഇനി പിന്നെ മേലെ വെച്ചിട്ട് മൂടിക്കെടുക്കാൻ പോവാണ്. തിരിച്ച് എന്നിട്ട് പിന്നെ നമ്മൾ മൂടി വെക്കണം. ഇനി വെള്ളമൊക്കെ ശരിക്ക് വറ്റിയിട്ട് ബീഫ് ഫുള്ള് വെന്ത് വരും. അപ്പൊ നമ്മള് തുറക്കാൻ പോയപ്പോ ബീഫ് ഫുള്ള് വേവായിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ വെള്ളമൊക്കെ വറ്റി ബീഫിൽ ഇപ്പൊ ഓൾറെഡി ഉള്ള വെള്ളമൊക്കെ എല്ലാം വെച്ചിട്ടുണ്ടാവും. ഇതിനകത്തോട് ബീഫ് മാറ്റാൻ പോണം. ബീഫിന്റെ നെയ്യും ഉണ്ടോ നമ്മള് അതൊക്കെ പിടിക്കും. അതൊക്കെ പിടിക്കും. ഇത് തന്നെ ധാരാളം. വല്ല ചൂട് ചോറിനോട് അടിപൊളി. നമ്മള് 4 സവാള എടുത്തേക്കണത് ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തേക്കണം അല്ലേ? സവാള ഇടാക്കണം. സവാള നമ്മള് സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. 3 ടീസ്പൂൺ മല്ലിപ്പൊടി. 3 ടീസ്പൂൺ പൂച്ച വന്നോ? പോരെ? 3 ടീസ്പൂണ് മുളക് പൊടി എന്തരാ? വലിയ ടീസ്പൂൺ മതിയല്ലോ. എരിവുള്ള മുളക് പൊടിയാണത്. എരിവുള്ളത് കാശ്മീരി അല്ല, ഇത് പിന്നെ നമ്മളിത് നന്നായിട്ട് ബിരിയാണി എന്തെങ്കിലും ഉള്ളി കഴിക്കണം. ആരാണ് വെളിച്ചെണ്ണ വേണോ നമുക്ക്? പറയാം. ഒരു മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെ കുത്തു വേണമല്ലേ? 1 ടീസ്പൂണ് ഗരം മസാല ഇടാൻ പോകണം. നമ്മള് വീട്ടിൽ പൊടിച്ച ഗരം മസാല. ഇതിന്റെ ഗ്രേവി ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ചെരിച്ചങ്ങോട്ട് വെച്ചാൽ മറ്റേ കഷ്ണം വീണെന്ന് വിചാരിച്ച കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ബീഫ് വേവിച്ച ആ ഗ്രേവി അല്ലേ, ആ ഒരു ചാറും നമ്മള് ബീഫ് എല്ലാം ഇടാൻ പോവാണ്. ബീഫ് മുഴുവനും ഇടാൻ പോവാണ്.
ഗ്രേവിയുടെ പാകം ഇപ്പൊ ഇതായിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക അല്ലെ, ഗ്രേവി ബീഫ് വേവിച്ചതും എല്ലാം നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്യുക. നന്നായിട്ട് അടിച്ച് ചേർത്ത് ഇളക്കുക. ഒട്ടും വേണ്ടല്ലേ. ഇപ്പൊ നമ്മുടെ ബീഫും ഇതൊക്കെ നന്നായിട്ട് വെന്തേക്കുന്ന കാരണം കുറച്ച് തീ മതി. അപ്പൊ നമ്മള് കനലിന്റെ ആ ഒരു ചൂട് മതിയാവും. ഗ്യാസ് സ്റ്റൗവിലൊക്കെ ആണെങ്കിൽ ഏറ്റവും സിമ്പിൾ മതി. നമ്മൾ ലാസ്റ്റ് നമ്മുടെ കറിവേപ്പില ഇടാൻ പോവാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണ മൊത്തം കാണിക്കും. ഇങ്ങനെ ഒന്ന് പതുക്കെ അതിന്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ ബീഫ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. വാക്കുകളില്ല എനിക്ക് പറയാൻ. ഈ ബീഫ് നമ്മുടെ ചോറിന്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പിന്നെ അപ്പം, എന്തിന്റെ കൂടെ വേണമെങ്കിൽ അടിപൊളി സൂപ്പർ കോമ്പിനേഷൻ ആയിരിക്കും. ഓടണില്ലല്ലോ. ഇത് ഞണ്ടിന്റെ കൂടാണോ? വരൂ മോനെ. എന്റെ കല്ലോട്ട് തന്നെ കയറുന്നു കേട്ടോ. എന്താണ് ഇന്നെ പറയണത്? ഈ ഞണ്ടിനെന്നാ പറയണേ? പാടത്തിന്റെ ആണ്. ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ചരിഞ്ഞു തന്നെയല്ലേ? അപ്പുറത്തെ കാല് വർക്ക് ചെയ്യണില്ല. അല്ല ഇങ്ങനെ ഈ ഫുള്ള് കാല് ഇങ്ങനെ ഇതാക്കിട്ട് പോവില്ലേ അത്? പുള്ളിയുടെ കണ്ണ് ഇതല്ലേ? വളയണല്ലേ? പൈലറ്റൊക്കെ കാണണ്ടാവും. ശ്രീനു ദുബായാട്ടാ.
മുകളിലേക്ക് പോകണം. സൂം ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നമ്മൾ പോണ വഴിയെ കണ്ടില്ലായിരുന്നോ, കുറേ വാഴത്തോട്ടം ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ അവിടെ കയറി കുറച്ച് കുടപ്പനൊക്കെ പറിച്ചെടുത്തു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം മഴയായിരുന്നതുകൊണ്ട് നല്ല ചെളി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നൈറ്റിലാണ് തിരിച്ചു വന്നത്. അപ്പോൾ അത്യാവശ്യം സൺഡേ ആണെങ്കിലും കുറച്ച് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു, ബ്ലോക്കൊന്നും ഉണ്ടായില്ല നമുക്ക്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു, കാരണം ഒരുപാട് നമ്മുടെ സിറ്റി ലൈഫിൽ നിന്നും മാറി അപ്പോൾ കുറച്ച് ശുദ്ധവായൊക്കെ ശ്വസിച്ച്, അതേപോലെ തന്നെ നല്ലൊരു ദിവസമായിരുന്നു. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ചാറ്റൽ മഴയൊക്കെ കൊണ്ട് നല്ലൊരു ഭംഗിയായിരുന്നു, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടെല്ലാം വേണം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.